കമ്മ്യൂണിറ്റി റിസർവിൻ്റെ കീഴിലാണ് നമ്മളിവിടെ തോണി സർവീസ് നടത്തുന്നത്. സർവീസുകളെല്ലാം പ്രൈവറ്റാണ്. ഇത് മാത്രം ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ നിയന്ത്രിക്കുന്ന ഒരു ഓഫീസ് മാത്രം. ഒരു 6 പേരിപ്പോൾ ഇവിടെ നിലവിൽ സർവീസ് നടത്തുന്നവരുണ്ട്. അതിൽ ഞങ്ങൾ നടത്തുന്നത് ഗ്രീൻ ഐലൻഡ് റിവർ ടൂറിസം എന്നുള്ള പേരിൽ നടത്തുന്ന തോണിയാണ്. ഞാൻ 5 വർഷമായി ഇതിന് നേരത്തെ വേറെ തോണി വെച്ചിട്ട് സർവീസ് നടത്തിയിരുന്നു. ഇപ്പോൾ പുതിയ തോണി വെച്ച് സർവീസ് നടത്താണ്. 1 മണിക്കൂർ സർവീസിന് 800 രൂപയാണ് ചാർജ്. 2 മണിക്കൂറിന് 1500 രൂപ. അതിൽ ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി പറഞ്ഞാൽ നമുക്ക് ഫുഡ് ചെയ്യാൻ പറ്റും. നമ്മളെ ഫുഡിൻ്റെ സ്പെഷ്യൽ കരിമീൻ, ചെമ്മീൻ, ഞണ്ട് 3 സീ ഫുഡ് അടക്കമുള്ള ഒരു പ്രത്യേക മെനു ആണ് കൊടുക്കുക. അത് പ്രകാരമുള്ളവർക്ക് ചെയ്ത് കൊടുക്കും. അതെല്ലാം അവരാവശ്യപ്പെടുന്ന ഫുഡുകൾ ഏതാണോ അത് വേണമെങ്കിൽ അതും ചെയ്ത് കൊടുക്കും. ഹോം സ്റ്റേ ഉണ്ട് നമ്മളെ അണ്ടറിൽ. സീസൺ ഇവിടെ വേലിയേറ്റ സമയത്താണ് യാത്രയ്ക്ക് ഏറ്റവും അനുകൂലമായ സമയം. അപ്പോഴേ കണ്ടൽക്കാടിൻ്റെ ഉള്ളിലേക്ക് തോണി കയറുള്ളൂ. കണ്ടൽക്കാടുകളാണ് ഇവിടുത്തെ ഏറ്റവും ഭംഗിയുള്ള കാഴ്ച. ആളുകളെ ആകർഷിക്കുന്ന കാഴ്ച കണ്ടൽക്കാടുകളാണ്. അത് മുൻകൂട്ടി വിളിച്ച് വന്നാൽ മാത്രമേ ഈ വേലിയേറ്റ സമയം കണക്കാക്കാൻ പറ്റുള്ളൂ. എല്ലാ ദിവസവും ഒരേ നിശ്ചിത സമയത്തല്ല വേലിയേറ്റം ഉണ്ടാവുക. വേലിയേറ്റം ഓരോ ദിവസവും റൊട്ടേഷൻ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നേരത്തെ വിളിച്ചാൽ നമുക്ക് നാളത്തെ 2 ദിവസം മുന്നൊക്കെയുള്ള ശേഷമുള്ള വേലിയേറ്റ ദിവസങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. പിന്നെ ദേശാടന കിളികളെ സീസണാണ് ഇപ്പം, പക്ഷേ കിളികളൊന്നും എത്തിയില്ല. സെപ്റ്റംബർ ടു ജനുവരി, ഫെബ്രുവരി വരെ കിളികളുണ്ടാവണം. കൂടുതൽ കിളികൾ ഒരു ഡിസംബറോട് കൂടിയൊക്കെ എത്തേണ്ടതാണ്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് കൂടുതലുണ്ടായിരുന്നു. പ്രാവശ്യം തീരെ എത്തിക്കാണില്ല. ഇനി അതിൽ വല്ല മാറ്റങ്ങളുണ്ടാവുമോ എന്നുള്ള അറിയില്ല. ഏതായാലും വെക്കേഷൻ ടൈമുകളിലാണ് കൂടുതൽ ആളുകൾ ഇവിടെ വരിക. അതിനിടയ്ക്ക് ഈ കോവിഡ് പ്രോട്ടോക്കോളൊക്കെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായി ഭാവിച്ച് കുറച്ച് കാലം ഇവിടെ അടച്ചിട്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ മാസം മുതൽ തുറന്നിട്ടേ ഉള്ളൂ. നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്താൽ നമ്മൾ തോണി വരുന്ന ടീമിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നടത്തും. അപ്പം ആ സമയത്തിനനുസരിച്ച് നമ്മളെ തോണി വേലിയേറ്റ സമയമാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുക. ആ ടൈമിന് എത്തിയാൽ അവർക്ക് ശരിക്കും കണ്ടൽക്കാടുകൾ കയറി കാണാൻ പറ്റും. ഇപ്പോഴത്തെ കണ്ടീഷൻ പ്രകാരം ഒരു 8-9 പേർക്കൊക്കെ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. നേരത്തെ ഈ കോവിഡ് പ്രശ്നം വന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ 12 പേര് 15 പേരൊക്കെ പോയിരുന്ന തോണികളാണ്. നമ്മളെ കീഴിൽ തന്നെ ഹോം സ്റ്റേ ഉണ്ട്. ഹോം സ്റ്റേ വീട് മൊത്തത്തിലുള്ള 2 റൂമുള്ളതും 3 റൂമുള്ള വ്യത്യസ്ത ഏരിയകളാണ്. കടലുണ്ടി 300% തുരുത്തിലുള്ള ഹോം സ്റ്റേകളുണ്ട്. അത് ഒരു റൂമിന് സാധാരണ ഇവിടുത്തെ റേഞ്ച് 2500 രൂപയാണ്. 3 മണിക്ക് ചെക്കിന്, പിറ്റേന്ന് കാലത്ത് 11-11:30 മണിക്ക് ചെക്കൗട്ട്. അതിൽ ഫുഡ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാലത്തൊരു ബ്രേക്ക്ഫാസ്റ്റ്, ചെറിയ തോതിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ അതിൽ ഉൾപ്പെടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ പുറത്ത് എന്താണോ ആവശ്യപ്പെടുന്ന ടീം അവർക്ക് ആവശ്യമുള്ളത് ചെയ്തു കൊടുക്കും. ഇപ്പോൾ ഹോം സ്റ്റേൻ്റെ സീസണാണ്, നല്ല തിരക്കുള്ള സമയമാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കിവിടെ സീസൺ വെക്കേഷൻ ആയതുകൊണ്ട് ഈ ഓൺലൈൻ ബുക്ക് ചെയ്ത് വരുന്നവരെപ്പോഴും ശനി ഞായർ ദിവസങ്ങൾ ഒഴിവാക്കിയിട്ട് വരുന്നതാണ് നന്നാവുക. എന്നാൽ അവർക്ക് കൂടുതൽ ടൈം പുഴയിൽ എൻജോയ് ചെയ്യാനും നമുക്ക് അവരെ കൂടുതൽ ടൈമിൽ യാത്ര ചെയ്യാനൊക്കെ പറ്റും. മറ്റേത് ഇവിടെ ആളുകൾ തിരക്കുണ്ടാകുമ്പം സീനിയോറിറ്റി അടിസ്ഥാനത്തിലാണ് ഇവിടുന്ന് തോണി പോവുക. ഓരോ തോണികൾ അവരുടെ ടൈം ആകുമ്പോൾ ആളുകളെ ഇതിനെണ്ണത്തിനനുസരിച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കുക ചെയ്യുക. അപ്പോൾ ശനി ഞായർ ദിവസങ്ങളിലാകുമ്പം കൂടുതൽ അവരെ പരിചരിക്കാനും ഇതിനൊന്നും കഴിയില്ല. അതുകൊണ്ട് അതല്ലാത്ത ദിവസങ്ങളിൽ വന്നാൽ നമുക്ക് യാത്രകൾ കുറവായിരിക്കും. അപ്പോൾ യാത്രക്കാരെയും കൊണ്ട് മാക്സിമം സമയം എൻജോയ് ചെയ്യാൻ പറ്റും. എപ്പോഴും നേരത്തെ വിളിച്ച് വേലിയേറ്റ സമയം അന്വേഷിച്ചിട്ട് വരുന്നതാണ് നല്ലത്.